हाई फ्रेंड्स मियामी किचन एल स्वागत इन मियामी किचन ताली पोराते तैयार ई पोराते कहान ना टेस्ट इन कूड़े करी वे पोराते तैयार नमुक नोक इनिवे और कप गोतंप पड़िया इन या पात्र इनिदे आवश्यक उप चेक नाइट मिक्स इन चपाती कुड़े कुरेश वेट कुमें नोल कुटे इन और टीसपूं एणकूट नोल कुण इन अटच नमुक अड़ता नमक मसाल तैयार अट्ठे अड़पत चीन चटी वे अल्पर टेबिस्पू वेलच्चक नोल चूड़ी वन इे नमुक और काल टीसपू जीरकूट इटि वन इन इे मीडियम सैज सवाड़ ചെറിയ പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ് ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ് ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കണം അപ്പോൾ വലിയുള്ളിയും പച്ചമുളകും നല്ലപോലെ വഴറ്റി എടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ വഴറ്റി എടുക്കണം इंजी वेड़े पचमण मारी वन इन मसाल चेत काल टीसपू मजल पड़ी अर टीसपू मुलग पड़ी निरीवन आवश्यक मुलग पड़ी चेत काल टीसपू गरम मसाल और टीसपू मलपुड़ी चेर्त इन पचमण मारी वरिद वे वहटी ഇപ്പോ മസാലയുടെ ഒക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ് ഇതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം എന്നിട്ട് ചെറുതായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം തക്കാളിയൊക്കെ ഒന്ന് വെന്തി കിട്ടാനായിട്ട് ചെറു തീയിലിട്ടതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം ഇപ്പോ മൂടി വെച്ചിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട് ഇത് തുറന്നു നോക്കാം ഇപ്പോ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട് ഇനി ഇത് ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ് ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം നമുക്ക് അടുപ്പത്ത് നിന്ന് മാറ്റിയിട്ട് തണുക്കാനായിട്ട് വെക്കാം ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ കുഴച്ചെടുത്തിരിക്കുന്ന മാവ് ഒന്ന് ഉരുളകളാക്കി എടുക്കാം ഇത് നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് പരത്തി എടുക്കാം ഒരുപാട് അങ്ങ് പരത്തി എടുക്കരുത് ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട് ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഒരു ടീസ്പൂൺ ഇതിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഇതുപോലെ മടക്കി എടുക്കണം ഇത് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഈ ബാക്കി വരുന്ന ഈ മുളത്ത മാവ് എടുത്ത് മാറ്റണം എന്നിട്ട് ഇത് ഒന്ന് ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം
ഇതെല്ലാം പരത്തി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം അടുപ്പത്തൊരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് അത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ടിട്ട് ചുട്ടെടുക്കാം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ എണ്ണ അതിനു മേലിൽ തേച്ച് കൊടുക്കാം ഇതുപോലെ പിന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം ഇതിന്റെ മുകളിലും കുറച്ച് എണ്ണ തൂകി കൊടുക്കാം നല്ലപോലെ ചെറുതീയിൽ ഇട്ടിട്ട് ചുട്ടെടുക്കണം ഇതിപ്പോ വെന്ത് വന്നിട്ടുണ്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം അടുത്തത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം ഫ്രണ്ട്സ് നമ്മുടെ തക്കാളി പറാത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആണ് അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഇനിയൊരു വീഡിയോയുമായി കാണാം ബൈ